മക്കളെ, നമുക്കിന്നൊരു കുഞ്ഞു ആമക്കുട്ടൻ്റെ കഥ കേട്ടാലോ? അവൻ്റെ പേര് അപ്പു എന്നാണ്. നമ്മുടെ അപ്പുവിനെ പോലെ തന്നെ നല്ല പാവമായ ശാന്തമായ ഒരു കഥയാണിത്. പണ്ട് പണ്ട് കാണാൻ നല്ല ചന്തമുള്ളൊരു തോട്ടമുണ്ടായിരുന്നു. അവിടെ എല്ലായിടത്തും കണ്ണിന് കുളിർമയുള്ള നിറങ്ങളായിരുന്നു. ഇളം നീല ആകാശവും ലാവൻഡർ നിറത്തിലുള്ള പൂക്കളുമൊക്കെയായി ആ സ്ഥലം ഒരു സ്വപ്നം പോലെ തോന്നുമായിരുന്നു. അവിടെയായിരുന്നു നമ്മുടെ അപ്പു താമസിച്ചിരുന്നത്. അപ്പു ഒരു പാവം ആമക്കുട്ടനാണ് കേട്ടോ. ആ തോട്ടത്തിൽ നിറയെ കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ടായിരുന്നു. രാവിലെ സൂര്യൻ മെല്ലെ കണ്ണു തുറന്നു വരുമ്പോൾ ഈ ചെടികളൊക്കെ നല്ല ഉറക്കത്തിലായിരിക്കും. എല്ലാ ദിവസവും രാവിലെ വെയിൽ മെല്ലെ തോട്ടത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ അപ്പു പുറത്തേക്ക് വരും. അവൻ്റെ കയ്യിൽ തിളങ്ങുന്ന ഒരു കുഞ്ഞു നനപ്പാട്ടയുണ്ടാകും. വെയിൽ തട്ടുമ്പോൾ അത് നല്ല പളുങ്ക് പോലെ മിന്നും. അപ്പു അതൊക്കെ എടുത്ത് പതുക്കെ പതുക്കെ നടന്ന് തോട്ടത്തിലേക്ക് പോകും. അവൻ ഒട്ടും ധൃതിയൊന്നുമില്ല. ഓരോ ചുവടും ആസ്വദിച്ചാണ് അവൻ നടക്കുക. അവിടെ പലതരം ചെടികളുണ്ട്. ചിലതൊക്കെ നല്ല പൊക്കമുള്ള വലിയ ചെടികൾ, ചിലതാകട്ടെ മണ്ണിൽ നിന്ന് തലയൊന്നു പൊക്കിയ കുഞ്ഞു തളിരുകൾ മാത്രമാണ്. അപ്പു എല്ലാത്തിനെയും നോക്കി നല്ല ഒരു ചിരി ചിരിക്കും. അവൻ എല്ലാവരെയും ഒരേപോലെ ഇഷ്ടമാണ്. അവൻ ഓരോ ചെടിയുടെയും അടുത്ത് ചെന്ന് ദാ നിനക്ക് ദാഹിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുന്നത് പോലെ വളരെ സ്നേഹത്തോടെ വെള്ളമൊഴിച്ചു കൊടുക്കും. അപ്പുവിനൊന്നിനും ഒരു പേടിയുമില്ല. നല്ല ക്ഷമയാണവന്. അങ്ങനെ ദിവസങ്ങൾ കുറേ കഴിഞ്ഞുപോയി. അപ്പു മുടന്താതെ വന്ന് വെള്ളമൊഴിക്കും. ചെടികൾ വളരുന്നത് നോക്കി അവൻ അവിടെ ഇരിക്കും. ചിലപ്പോൾ പതുക്കെ പാട്ടൊക്കെ പാടിക്കൊടുക്കും. അങ്ങനെ ഇരിക്കെ ആ തോട്ടം മെല്ലെ മാറി തുടങ്ങി. കുഞ്ഞി ഇലകൾ വിരിഞ്ഞു വന്നു. നിറങ്ങൾക്കൊക്കെ നല്ല തെളിച്ചമായി. പൂക്കൾ ഓരോന്നായി വിടർന്നുയരാൻ തുടങ്ങി. ആ പാവം കുഞ്ഞു ചെടികളൊക്കെ ഇപ്പോൾ നല്ല മിടുക്കന്മാരായി വളർന്നു. തോട്ടം മുഴുവൻ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ തോട്ടം മുഴുവൻ തന്നെ നോക്കി ചിരിക്കുകയാണെന്ന് അപ്പുവിന് തോന്നി. അവൻ്റെ മനസ്സിൽ വലിയ സന്തോഷമായി. അന്നപ്പു ഒരു കാര്യം മനസ്സിലാക്കി. നമ്മൾ സ്നേഹത്തോടെയും ക്ഷമയോടെയും കാത്തിരുന്നാൽ നമ്മൾ കാണുന്ന എല്ലാ സ്വപ്നങ്ങളും ഒരു നാൾ ഇതുപോലെ പൂത്തുലയും. അപ്പുവിനെ പോലെ നമുക്കും ക്ഷമയോടെ കാത്തിരിക്കാം. നല്ല സ്വപ്നങ്ങൾ കണ്ടുറങ്ങിക്കോളൂ. ഗുഡ് നൈറ്റ്.